ഹലോ, ഇന്നലെ നമ്മളൊരു പർച്ചേസിന് പോയി കേട്ടോ. നമ്മൾ ബേക്കേഴ്സിലാണ് പോയത്. ബേക്കേഴ്സിലും സ്റ്റെയിൻസിലും ഞാനിപ്പോൾ നേരിട്ട് പോയിട്ട് സാധനങ്ങൾ മേടിക്കുന്നത് വളരെ കുറവാണ്. കൂടുതലായിട്ടും ലിസ്റ്റ് കൊടുത്തിട്ട് സാധനങ്ങൾ ഒക്കെ ഓൺലൈനിൽ വാങ്ങിയിട്ട് പോർട്ടർ അല്ലെങ്കിൽ സ്വിഗ്ഗി ജീനി ഏതെങ്കിലും ആപ്പ് വഴി സാധനങ്ങൾ എടുപ്പിക്കുക ചെയ്യാം. സമയം ലാഭിക്കാം, പണവും ലാഭിക്കാം ഇതുവഴി. അതുകൊണ്ടാണ് പണം എങ്ങനെയാണ് ലാഭിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരിട്ട് പോയി കഴിഞ്ഞാലേ 3 സാധനങ്ങൾ എനിക്ക് ആവശ്യമുള്ളൂ എന്ന് വെച്ചാലും 30 സാധനങ്ങൾ കൊണ്ടേ ഞാൻ വരുള്ളൂ. അപ്പം 1000 രൂപയുടെ പർച്ചേസിന് പോയി കഴിഞ്ഞാൽ ഒരു 3000-ലോ 4000-ലൊക്കെ എത്തിയിട്ട് അങ്ങ് നിൽക്കും. എനിക്ക് ഇന്നലെ വേണ്ടിയിരുന്നത് ഒരേ ഒരു സാധനമാണ് മെയിൻലി ആവശ്യമുണ്ടായിരുന്നത്, നേരിട്ട് പോയി തന്നെ മേടിക്കേണ്ടത്. അതിന് പകരം ഞാൻ എല്ലാം പെറുക്കി കൂട്ടി വന്നിട്ടുണ്ട്. എല്ലാം ആവശ്യമുള്ളതാണ്, പക്ഷെ അത്യാവശ്യമുള്ളതായിട്ട് എനിക്ക് പറയാൻ ഇതിനകത്ത് 1-2 എണ്ണേ കാണുള്ളൂ. എന്താണ് ഞാൻ പ്രധാനമായിട്ടും വാങ്ങിച്ചതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. അതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റം തന്നെ ആയിരിക്കാൻ